വേലു മൈഥിലിയെ പീഡിപ്പിച്ചു എന്നുള്ളത് സത്യം. പക്ഷെ അവൾ കാൽ തെറ്റി വീണു എന്നുള്ളതെന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് ബോഡി ഇവിടെ കിടന്നിരുന്നത് എന്നല്ലേ വേലു പറഞ്ഞത്? ആമോ സർ, മാറ്റമൊന്നും ഇല്ലല്ലോ. ഇല്ലേ വിക്രം, മൈഥിലിയുടെ അതേ പൊക്കവും തൂക്കവും ഉള്ള ഡമ്മിയാണ്. ഇത് എങ്ങനെ വീഴുന്നുവോ അങ്ങനെയായിരിക്കണം മൈഥിലി വീണിരിക്കുക. വേലു പറഞ്ഞതുപോലെ ഭയന്ന് ബാലൻസ് തെറ്റ് വീണതാണെങ്കിൽ ഡ്രോപ്പ് ഇറ്റ്. വേലുവിന് കാര്യം മനസ്സിലായില്ലേ? മനസ്സിലാക്കി തരാം. 5.5 അടിയിലധികം ഉയരമുള്ള ആ പെൺകുട്ടി 2.5 അടി വീതിയുള്ള സ്റ്റെപ്പിലൂടെ എങ്ങനെയാണ് ഉരുണ്ടുരുണ്ട് കൃത്യമായി താഴെ വന്ന് വീഴുക? ഒരിക്കലും നടക്കില്ല വേലു. എങ്ങനെ വീണാലും ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വീഴില്ല. ഈ സ്റ്റെപ്പിനോട് ചേർന്ന് ദാ ഇതുപോലെ ഒരിക്കലും കിടക്കില്ല. ഇനി യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് ഞാൻ പറയട്ടെ. വേലു പറഞ്ഞതുപോലെ സ്റ്റെപ്പിൽ നിന്ന് വീണിട്ടല്ല പെൺകുട്ടി മരിച്ചിരിക്കുന്നു, മറിച്ച് ഈ വീടിന്റെ തന്നെ മറ്റേതോ ഭാഗത്ത് വെച്ച് അവൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം ബോഡി ഇവിടെ കൊണ്ടുവന്നിട്ടു. അതല്ലേ സത്യം? ഇനി എന്താ നുണ പറഞ്ഞാൽ കൂഴച്ചക്കയേക്കാൾ കൂടുതൽ കൊഴ. നടന്ന് എന്താണെന്ന് പറയൂ. എവിടെ വെച്ച് എങ്ങനെ ആ പെൺകുട്ടി കൊല്ലപ്പെട്ടു? സാറ് പറഞ്ഞത് ശരിയാ. എന്റെ രൂപം കണ്ട് പയന്ന് അവൾ ഓടി, പക്ഷെ സ്റ്റെപ്പിൽ വീണില്ല. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി പിന്നെ ഓടി. എന്നിട്ട് എന്ത് ചെയ്തു? ഭയന്ന് ബാലൻസ് തെറ്റി വീണ് മരിച്ചതാണെന്ന് ആളുകൾക്ക് തോന്നാൻ അവളെ ഇവിടെ സ്റ്റെപ്പിന്റെ സോട്ടിലിട്ട് പിന്നെ നേരെ കുളത്തിൽ പോയി കുളിച്ച്. ഇപ്പോഴും മുഴുവൻ അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ വേലു. കുറച്ച് ശരി, കൂടുതൽ നുണ. അല്ല സർ. ആണ് സർ. അതുകൊട്ടെ, പൂജാമുറിയിലിരുന്ന് മാലയെടുക്കാൻ വേലു എങ്ങനെയാ വീടിനുള്ളിലേക്ക് കയറിയത്? കോണിപ്പടി ഉണ്ടായാൽ മാത്രം പോരല്ലോ, അകത്ത് കിടക്കാൻ വാതിൽ വേണ്ടേ? വാതിൽ ഇരിക്ക് സർ. ആ വാതിൽ തുറന്നിരുന്നു. വേലുവിന് വേണ്ടി അന്ന് രാത്രി ആ വാതിൽ തുറന്നു. ആരാ പറ? വേലു വരുന്നു എന്നറിഞ്ഞ് ആരാണ് ആ വാതിൽ തുറന്നിട്ടത്? ഈ വീട്ടിൽ ആരാ വേലുവിന്റെ സഹായി? വേലു ആരെയാ രക്ഷിക്കാൻ ശ്രമിക്കുന്നു? Oh!
ആരാ നിന്റെ സഹായി? പറവേലു. പറയാം പറയാം. മൈഥിലി എന്തോ വേഷം കെട്ടി പേടിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇതിനു മുമ്പ് ആരെങ്കിലും ഇങ്ങനെ വേഷം കെട്ടി പേടിപ്പിച്ചിട്ടുണ്ടോ? ശങ്കരേട്ടന്റെ ഭാര്യ ഉഷയെ കൃഷ്ണൻ നായർ പറഞ്ഞു ഉഷയെ പേടിപ്പിക്കാൻ അല്ലേ? വേലുവിന് കൃഷ്ണൻ നായർ എങ്ങനെ അറിയാം? എന്നെ അണിമംഗലത്ത് കൊണ്ട് സേർത്തത് കൃഷ്ണ സാറാണ്. പണ്ട് ഇടയ്ക്ക് പൈസ ഒക്കെ തരാറുണ്ടോ? തരും. ഉഷയെ ഭയപ്പെടുത്തി എന്തോന്നു? 500 രൂപ. ഉഷയുടെ മരണം മെഡിക്കൽ നെഗ്ലിജൻസോ വെറും കയ്യബദ്ധമോ അല്ല, മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച കൊലപാതകമായിരുന്നു. വളരെ സമർത്ഥമായി നിങ്ങൾ വേലുവിനെ ഉപയോഗിച്ചു. വീഴ്ചയിൽ ആ സ്ത്രീ മരിക്കാത്തതുകൊണ്ട് ആ കർമ്മം നിങ്ങൾ നേരിട്ട് നിർവഹിച്ചു അല്ലേടോ? എന്ത് ലാഭത്തിന് വേണ്ടിയാണ് നിങ്ങളത് ചെയ്തത്? അണിമംഗലം കുടുംബത്തിന്റെ ഭൂരിഭാഗം സ്വത്തിന്റെയും അതായത് 70% അവകാശി ശങ്കരേട്ടനാണ്. ശങ്കരേട്ടനാണെങ്കിൽ കുട്ടികളില്ല, ഭാര്യ നിത്യരോഗി, അവരെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിയാൽ. അതല്ല, ഉഷ അവരുടെ അടുത്ത ബന്ധത്തിൽ നിന്ന് ഒരു കുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. അവര് വളരെയേറെ നിർബന്ധിച്ചത് കൊണ്ടാണ് ശങ്കരേട്ടൻ അതിന് സമ്മതിച്ചത്. അതോടെ 70% സ്വത്തിനും പുതിയ നാഥനായി. ആകെ ഒരു ശല്യം ആ സ്ത്രീയായിരുന്നില്ലേ? ആ ശല്യം കൂടെ നീങ്ങിക്കിട്ടിയാൽ ശങ്കരേട്ടനെ തുള്ളിക്കാനുള്ള താളമൊക്കെ ഡോക്ടർക്ക് അറിയാം. ഹോസ്പിറ്റലോ റിസോർട്ടോ ചുളുവിലേക്ക് എന്താ സാധിച്ചുകൂടാത്തത്? എന്തൊരു ജാതകമാടോ തൻ്റെ ഒക്കെ. ഇനി പറ മൈഥിലിയുടെ മരണവുമായി നിങ്ങൾക്ക് എന്താണ് ബന്ധം? സത്യമായിട്ട് ഒരു ബന്ധവുമില്ല സാർ. ചാക്കോ, ഗെറ്റ് ഗോയിങ്. ക്ഷേത്ര ദർശനം ഒക്കെ കഴിഞ്ഞു? കഴിഞ്ഞു. ഞങ്ങളോടൊപ്പം ഒന്ന് വരണം. എന്താ കാര്യം? അതൊക്കെ പറയാം, ഞങ്ങളെ ഫോളോ ചെയ്താൽ മതി. CBIക്ക് കിട്ടിയ വിവരം അനുസരിച്ച് മരണം നടന്ന ദിവസം രാത്രി അണിമംഗലത്തുണ്ടായിരുന്നത് 5 പേരാണ്. അതിൽ മൈഥിലിയെ ഒഴിവാക്കിയാൽ ബാക്കി അനിത, രശ്മി, ലക്ഷ്മി അമ്മ, മായ. ഈ പറഞ്ഞ 4 പേരുടെയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരുടെയെങ്കിലുമോ സഹായം ഈ കേസിലെ പ്രതികൾക്ക് ലഭിച്ചിട്ടുണ്ട്. CBIക്ക് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കണമെങ്കിൽ അതാരാണെന്ന് തിരിച്ചറിഞ്ഞേ മതിയാവും. നിങ്ങൾ പോലീസിലോ CBIക്കോ കൊടുത്തിട്ടുള്ള മൊഴിയിൽ പറഞ്ഞിട്ടുള്ളതല്ലാതെ മറന്നുപോയതോ വിട്ടുപോയതോ മനഃപൂർവ്വം വിട്ടുകളഞ്ഞതോ ആയ എന്തെങ്കിലും കാര്യങ്ങൾ അന്ന് രാത്രി നടന്നിട്ടുണ്ടോ? ഇല്ല. ഇല്ല. ഷുവർ? ഷുവർ. വെരി ഗുഡ്. ഒരു ചോദ്യം ശങ്കരേട്ടനോട് ചോദിക്കാനുണ്ട്. ആ ദിവസം ശങ്കരേട്ടൻ എപ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്ന് വന്നത്? രാവിലെ. അല്ല, ഉച്ചയ്ക്ക്. അതെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ അതുകൊണ്ട് അണിമംഗലത്തെ ദോഷം കൊണ്ട് പലരും മരിച്ചെന്ന് പറഞ്ഞല്ലേ, ആരൊക്കെയാ അവര്? സാമ്പിയായിലുള്ള അനിയത്തിയുടെ മകൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ ആ പെൺകുട്ടി. ഒരു പേര് വിട്ടുപോയല്ലോ. ശങ്കരേട്ടന്റെ ഭാര്യ ഉഷ, അത് വിട്ടു. ലക്ഷ്മി അമ്മയുടെ ഹസ്ബൻഡ് അല്ലേ ഒരു ആക്സിഡന്റ് പെട്ട് മരിച്ചത്? അതെ. മരിക്കുമ്പോ അളിയൻ വലിയ കടബാധ്യതക്കാരനായിരുന്നു അല്ലേ? അതെ. എങ്ങനെയാ വലിയ കടക്കാരനായത്? അറിയാൻ പാടില്ലാത്ത പല ബിസിനസ്സും ചെയ്ത് ഒക്കെ തൊലച്ചു.
അച്ഛന്റെ സ്വത്തും സമ്പാദ്യവും അണിമകലത്തെ അമ്മയുടെ ഷെയറും എല്ലാം പോയി. ഇവൻ വെറുതെ കൊടുത്ത 5-6 ലക്ഷവും കളഞ്ഞു. പിന്നെ കടം വാങ്ങാൻ തുടങ്ങി അല്ലേ? അതെ. മായ എന്തെങ്കിലും സഹായം ചെയ്തിരുന്നോ? അച്ഛന് വേണ്ടി ഇവളും കുറെ കടം വാങ്ങി. ആരിൽ നിന്ന്? ഫ്രം മൈ ഫ്രണ്ട്. അതാരാ ഫ്രണ്ട്? അഖിലേഷ്. അഖിലേഷ് ഓട്ടോ ഫൈനാൻസ്, അഖിലേഷ് ഫൈനാൻസ്, അഖിലേഷ് എക്സ്പോർട്സ്. അഖിലേഷ് ആണോ പണം തന്നത്? അതെ. എന്നിട്ട് ആ പണം തിരികെ കൊടുത്തോ? കുറെ കൊടുത്തു. തിരികെ കൊടുക്കാൻ എവിടെ നിന്ന് പണം കിട്ടി? ആര് തന്നു? ഇയാളാണോ പണം തന്നത്? ഇയാളെ എനിക്കറിയില്ല. ഞാൻ പണം വേലുവിന്റെ കയ്യിലാ കൊടുത്ത്. വേലു വഴിയാണോ പണം കടം വാങ്ങിയത്? അല്ല. പിന്നെ കടം വിട്ടാനുള്ള പണം ഇടുന്നിട്ടേ. ആചാരി കൊടുത്ത പണം വേലു വഴി വാങ്ങിയിട്ടുണ്ട്, കടം തീർത്തിട്ടുണ്ട്. അല്ല സാർ, ഒരു ഡൗട്ട്. ആളെ നേരിട്ടറിയാതെ, പരിചയമില്ലാതെ, ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഇക്കാലത്ത് ആരെങ്കിലും കടം കൊടുക്കുമോ? സെക്യൂരിറ്റി ഇല്ലെന്നാര് പറഞ്ഞു? സെക്യൂരിറ്റി ഇല്ലേ ആചാരി? ശരി, മായ വാങ്ങിയില്ല, വേറെ ആരെങ്കിലും വാങ്ങിയോ? ഇവരിങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെയാ ചാക്കോ? മിണ്ടിയെ തീരൂ സർ. ചാക്കോ, അത് ഞാൻ എടുത്തേ. മൈഥിലി മരിച്ച ദിവസം ലോക്കൽ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ എടുത്ത ഫോട്ടോസാ ഇതെല്ലാം. എന്തിനാ വിരലിൽ ഇതുപോലെ സാരി ചുറ്റിയിരിക്കുന്നത്? എന്തെങ്കിലും മറയ്ക്കാനാണോ ലക്ഷ്മിയമ്മേ? എന്ത് മറയ്ക്കാൻ? ഇത് മറയ്ക്കാൻ. ഈ മുറിവ് എങ്ങനെ ഉണ്ടായി? ഈ സംഭവം നടക്കുന്നതിന് 3-4 ദിവസം മുൻപ് കറിക്കോ മറ്റോ നുറുക്കുമ്പോ കത്തികൊണ്ട് മുറിഞ്ഞതാ. അതെന്ന് പോലീസ് ചോദിച്ചപ്പോ ഞാൻ പറയുകയും ചെയ്തു. 3-4 ദിവസം എന്ന് പറയുമ്പോ മൈഥിലി മരിക്കുന്നതിന് മുമ്പ്, അനിതയും കൂട്ടുകാരികളും മണിമംഗലത്ത് എത്തുന്നതിന് മുമ്പ്. അതെ. ഉറപ്പ്? അതെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ ഫോട്ടോയൊക്കെ എന്നെടുത്തതാ? കുട്ടികൾ അണിമംഗലത്ത് വന്നപ്പോ എടുത്തതാ. അതായത് മൈഥിലി മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എടുത്തത് അല്ലേ? എന്നിട്ടെന്തേ ആ ഫോട്ടോയിൽ കാണുന്ന വിരലിൽ 3-4 ദിവസം മുമ്പുണ്ടായ മുറിവോ പ്ലാസ്റ്ററോ ഇല്ലാത്തത്? 3-4 ദിവസം മുമ്പുണ്ടായ മുറിവ് പെട്ടെന്ന് എങ്ങനെ അപ്രത്യക്ഷമായി? അടുത്ത ദിവസം വീണ്ടും ആ മുറിവ് എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്? മുറിവ് എപ്പോഴാ ഉണ്ടായത്? എനിക്ക് നല്ല ഓർമ്മയില്ല. ചെലപ്പോ ആ കുട്ടി മരിച്ച ദിവസം രാവിലെ ആയിരിക്കും സാർ. ചെലപ്പോ ഒന്നുമല്ല, പെൺകുട്ടി മരിച്ച അന്ന് തന്നെയാണ് മുറിവുണ്ടായത്. അത് എങ്ങനെ ഉണ്ടായി, അതാണ് ചോദ്യം. അത് എനിക്ക് നല്ല ഓർമ്മയില്ല. ഞാൻ ഓർമ്മിപ്പിക്കാം. സ്വന്തം വീട്ടിലും വീട്ടിനടുത്തും ആവശ്യത്തിന് ഹോസ്പിറ്റൽസും ഡോക്ടേഴ്സും ഉണ്ടായിട്ടും എന്തിനാ ലക്ഷ്മിയമ്മയെ 22 കിലോമീറ്റർ ദൂരെയുള്ള കരുണ ഹോസ്പിറ്റലിൽ പോയി ഈ മുറിവിന് ചികിത്സിച്ചത്? 1.5 മാസത്തോളം നിങ്ങളെ ചികിത്സിച്ച ഡോക്ടർ മനോഹരൻ നിങ്ങളെയും നിങ്ങളുടെ കൂടെ അന്ന് കൂട്ടിരുമെന്ന വേലുവിനെയും ഇന്ന് നന്നായി ഓർക്കുന്നു. ഡോക്ടർ മനോഹരൻ നിങ്ങൾക്ക് എഴുതി തന്ന പ്രിസ്ക്രിപ്ഷനായത് വേലുവിന്റെ വീട് പരിശോധിച്ചപ്പോ കിട്ടിയതാ. ഒന്നര മാസത്തോളം ചികിത്സിക്കാൻ തക്ക വണ്ണം എന്ത് മുറിവാണ് ആ വിരലിൽ ഉണ്ടായിരുന്നത്? എന്തോ കള്ളത്തരം മറയ്ക്കാനല്ലേ അത്ര ദൂരം പോയത്? യഥാർത്ഥത്തിൽ അന്ന് രാത്രി എന്താ സംഭവിച്ചത്? ഇനി പറയൂ ലക്ഷ്മിയമ്മേ, അന്ന് രാത്രി നടന്ന സംഭവത്തിൽ നിങ്ങളുടെ പങ്കെന്തായിരുന്നു?
മകള് വാങ്ങിയ കടം തീർക്കാൻ വേലു വഴി ആചാരിയിൽ നിന്നും പണം ഞാനാ വാങ്ങിയത്. അത് തിരികെ കൊടുക്കാൻ കഴിയാതെ വന്നപ്പോ പകരം തിരുവാഭരണം വേണമെന്ന് ആചാര്യൻ നിർബന്ധിച്ചു. ആ രാത്രി തിരുവാഭരണം കൊടുക്കാനുള്ള അവസാന ദിവസമായിരുന്നു. ആചാര്യ കൊടുത്ത ഡ്യൂപ്ലിക്കേറ്റ് ആഭരണവുമായി വേലു വന്നപ്പോ പൂജാമുറിയിലിരുന്ന ഒറിജിനലും എടുത്തുകൊണ്ട് പുറത്തെ സ്റ്റെപ്പ് വഴി ഞാൻ മുറ്റത്തേക്ക് വന്നു. പ്രദീപിനോടല്ലേ ഞാൻ പറഞ്ഞത് വരണ്ടെന്ന്? പ്ലീസ് വരണ്ട, വേണ്ട. വിധവയായ സ്ത്രീ, പ്രായമായ മകൾ, അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിലെ അംഗമായ ഞാൻ അർദ്ധരാത്രി വീട്ടിലെ ജോലിക്കാരനുമായി കാണപ്പെട്ടാൽ ഞാൻ എത്ര സത്യം പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. എത്ര തേച്ചാലും മായച്ചാലും അതുകൊണ്ടുണ്ടാകുന്ന അപമാനം തീരില്ല. ആ സമയത്ത് എനിക്ക് മറ്റൊന്നും തോന്നിയില്ല. തിരുവാഭരണം കൈമാറുന്നത് മൈഥിലി കണ്ടു കാണുമെന്നതിനേക്കാൾ ഞാൻ ഭയന്നത് തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്ന അപമാനത്തെയാണ്. ഒന്ന് ചോദിച്ചോട്ടെ, മൈഥിലിക്ക് പകരം ആ കാഴ്ച കണ്ടത് നിങ്ങളുടെ സ്വന്തം മകളായിരുന്നെങ്കിൽ നിങ്ങൾ അവളെയും കൊല്ലുമായിരുന്നു. തെറ്റ് തെറ്റ് തന്നെയാണ്, എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും. ഉഷയെ വേഷം കെട്ടി പേടിപ്പിച്ചതിന് 500 രൂപ കിട്ടി. ഈ സംഭവത്തിൽ വേഷം കെട്ടി പേടിപ്പിച്ചതിനും കണ്ട സത്യം മറച്ചു വെച്ചതിനും കൊലയ്ക്ക് കൂട്ടുന്നതിനും കൂടി എത്ര കിട്ടി? 5000 രൂപ. അപ്പൊ ഇൻക്രിമെന്റ് ഉണ്ട്. ലക്ഷ്മി അമ്മേ, ഈ കേസ് തെളിയിക്കപ്പെടണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. ഇങ്ങനെ ഒന്ന് ഒരു കേസിന്റെ മർമ്മപ്രധാനമായ തെളിവായി തീരുന്നത് CBIയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. ഇത് ദൈവത്തിന്റെ അടയാളമാണ്. A sign of God. ചിലപ്പോ മനസ്സ് ബുദ്ധിയുടെ വേഷമണി, അത് സൂക്ഷിക്കുക. പ്രേതവും ദോഷവും ഒക്കെ മാറിയ സ്ഥിതിക്ക് ഇനി വെച്ച് താമസിപ്പിക്കണോ? മനസ്സിലായില്ലേ? കല്യാണം അടുത്ത മാസം 26-ന് അണിമംഗല ക്ഷേത്രത്തിൽ വെച്ച്. സാറിനോട് ആദ്യം പറയുന്നത്. അപ്പൊ എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് വരവല്ലേ? Wish you all the luck. Thank you, sir.